കണ്ണൂർ ജില്ലയിലെ മലയോര മേഖലയിലുണ്ടായ ഉരുൾപൊട്ടലിലും മഴക്കെടുതികളിലും 74 വീടുകൾ പൂർണ്ണമായും 2000-ഓളം വീടുകൾ ഭാഗികമായും തകർന്നു. ഇരിട്ടി, തളിപ്പറമ്പ് താലൂക്കുകളിൽ 300-ഓളം വീടുകളിൽ വെള്ളം കയറി. അയ്യങ്കുന്ന്, നുച്ചാട്, വയ്യത്തൂർ, ചാവശ്ശേരി, കോളാനി, വിളമന, കേളകം, ആറളം, ഇരിക്കൂർ, കൊട്ടിയൂർ, എരുവശ്ശേരി, ചെങ്ങളായി, ഉളിക്കൽ വില്ലേജുകളിലാണ് കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടായത്. എരുവശ്ശേരി, ഉള്ളിക്കൽ, കേളകം, അയ്യങ്കുന്ന് വില്ലേജുകളിലുണ്ടായ മണ്ണിടിച്ചിലിൽ 52,66,840 രൂപയുടെ കൃഷി നശിച്ചു. കാസർഗോഡ് ജില്ലയിൽ 2018 വെള്ളപ്പൊക്കത്തിൽ കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടായില്ല. വെള്ളരിക്കുണ്ട് താലൂക്കിലെ ഭീമനടി റോഡിലേക്ക് ഇടിഞ്ഞു വീണ മണ്ണിനടിയിൽ 2 പേർ കുടുങ്ങിയതായി സംശയമുണ്ടായി. എങ്കിലും ദുരന്തമൊന്നും ഉണ്ടായില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ ജില്ലാ കളക്ടർമാരുടെയും ഭരണ സംവിധാനങ്ങളുടെയും കേന്ദ്രസേനകളുടെയും സന്നദ്ധ സംഘങ്ങളുടെയും നാട്ടുകാരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും സോഷ്യൽ മീഡിയയുടെയും സഹായത്തോടെ രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു. ദുരന്തമുഖത്ത് നേരിട്ടെത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പോലും അഭിനന്ദനം നേടുന്ന രൂപത്തിലായിരുന്നു. അഗ്നിരക്ഷാസേനയുടെ പ്രവർത്തനങ്ങൾ ഏത് ദുരന്തമുണ്ടാകുമ്പോഴും വളരെ വലുതാണ്. കേരളത്തിലെ 14 ജില്ലകളിലെയും സേനാംഗങ്ങൾ രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി. സൈന്യവും ദേശീയ ദുരന്ത പ്രതികരണ സേനയും രക്ഷാപ്രവർത്തനത്തിനെത്തുന്നതിന് മുമ്പേ തന്നെ പ്രളയ രക്ഷാദൗത്യം ആരംഭിച്ച അഗ്നിരക്ഷാസേന 1,20,000 ആൾക്കാരെയാണ് രക്ഷപ്പെടുത്തിയത്. 2000-ഓളം പേരാണ് രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായത്. വിയ്യൂരിലെ പരിശീലന കേന്ദ്രത്തിൽ പരിശീലനത്തിലായിരുന്ന 400-ഓളം പേരും രക്ഷാപ്രവർത്തനത്തിന് നിയോഗിക്കപ്പെട്ടു. മോട്ടോർ ഘടിപ്പിച്ച റബ്ബർ ഡിഗ്ഗിങ്ങുകൾ ഉപയോഗിച്ചാണ് സേനാംഗങ്ങൾ പ്രധാനമായും രക്ഷാപ്രവർത്തനം നടത്തിയത്. കേരളത്തിലുടനീളം സംസ്ഥാന പോലീസ് സേനയ്ക്കും അഗ്നിരക്ഷാസേനയ്ക്കും നാട്ടുകാർക്കും മത്സ്യത്തൊഴിലാളികൾക്കും ഒപ്പം ചേർന്ന് വിവിധ സേനാ വിഭാഗങ്ങളുടെ സൈനികർ രക്ഷാപ്രവർത്തനത്തിൽ ഭാഗമായി. അടിയന്തര സാഹചര്യം മുൻനിർത്തി വ്യോമസേനയുടെ തിരുവനന്തപുരത്തെയും നാവികസേനയുടെ കൊച്ചിയിലെയും വിമാനത്താവളങ്ങൾ രക്ഷാപ്രവർത്തനത്തിന് ഉടനടി തുറന്നുകൊടുക്കാൻ നിർദ്ദേശം നൽകിയതായി കേന്ദ്ര പ്രതിരോധ മന്ത്രി നിർമ്മലാ സീതാരാമൻ വ്യക്തമാക്കിയിരുന്നു. അതീവ ഗുരുതര സാഹചര്യമുണ്ടായിരുന്ന ചില പ്രദേശങ്ങളിൽ സൈന്യം ജനങ്ങൾക്ക് ആത്മവിശ്വാസം പകർന്നു. എല്ലാ സൈനിക വിഭാഗങ്ങളിൽ നിന്നായും തീരസംരക്ഷണ സേനയിൽ നിന്നുമായി വലിയൊരു സംവിധാനം കേരളത്തിൽ പ്രവർത്തിച്ചു. അതുപോലെ തന്നെ തീരസംരക്ഷണയുടെ 42 ടീമുകൾ, 2 ഹെലികോപ്റ്റർ, 2 കപ്പലുകൾ എന്നിവ രക്ഷാപ്രവർത്തനത്തിലേർപ്പെട്ടു. ഓപ്പറേഷൻ കരുണ എന്ന് പേരിട്ട കേരളത്തിലെ പ്രളയ രക്ഷാദൗത്യത്തിൽ പ്രളയത്തിൽ കുടുങ്ങിയവരെ രക്ഷിക്കാൻ വ്യോമസേനയുടെ നേതൃത്വത്തിൽ പ്രവർത്തനങ്ങളുണ്ടായി. നിരവധി ഹെലികോപ്റ്ററുകളാണ് വ്യോമസേന വിന്യസിച്ചത്. വ്യോമസേനയുടെ 10 Mi-17 V5 ഹെലികോപ്റ്ററുകളും 10 ലൈറ്റ് ഹെലികോപ്റ്ററുകളും 3 ചേതക് ചീറ്റ ഹെലികോപ്റ്ററുകളുമാണ് രക്ഷാദൗത്യത്തിനിറങ്ങിയത്. ഓപ്പറേഷൻ സഹയോഗ് എന്ന പേരിൽ കേരള സംസ്ഥാനത്തിൻ്റെ പല പ്രദേശങ്ങളിലും സൈന്യം നിരവധി രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി. കാലാവസ്ഥാ പ്രശ്നങ്ങളും ദൂരസ്ഥലങ്ങളിൽ നിന്നുള്ള വേഗത്തിൽ നിന്നും എത്തിച്ചേരുന്നതിനുള്ള അസൗകര്യമൊക്കെയായി ഉദ്ദേശിച്ച സമയത്തും ആൾബലവും എത്തിക്കുന്നതിന് നേരിയ പ്രശ്നങ്ങൾ ഉണ്ടായി എന്നതൊഴിച്ചാൽ മികച്ച രീതിയിലുള്ള സഹകരണം സൈനിക വിഭാഗങ്ങളുടെ പക്ഷത്തു നിന്നും ലഭിച്ചിരുന്നു. കരസേന കേരളത്തിലെ പ്രളയബാധിതമായ ഏതാനും ഇടങ്ങളിൽ 13 താൽക്കാലിക പാലങ്ങൾ നിർമ്മിച്ചിരുന്നു. നാവികസേനയുടെ 82 ടീമുകളിലെ ഏകദേശം 1000-ഓളം പേർ രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കെടുത്തു. നാവികസേനയുടെ 38 ഹെലികോപ്റ്ററുകളും മറ്റ് നിരവധി വാഹനങ്ങളും കേരളത്തിൽ പലയിടങ്ങളിലായി പ്രവർത്തിച്ചിരുന്നു. മോശമായ കാലാവസ്ഥ പലയിടങ്ങളിലും ഹെലികോപ്റ്ററുകളുടെ പ്രവർത്തനത്തിനും ഇറങ്ങുന്നതിനും പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്നു. കൊച്ചിയിൽ സീ കിങ് 42C ഹെലികോപ്റ്റർ വീടിന് മുകളിൽ ഇറക്കി 26 പേരെ രക്ഷിച്ച നാവികസേനയുടെ ക്യാപ്റ്റൻ പി. രാജ്കുമാറിൻ്റെ സേവനം എടുത്തു പറയേണ്ടതാണ്. വയനാട് നീരാട്ടാടി പൊയിലിൽ വെള്ളത്തിലകപ്പെട്ട വീട്ടമ്മയെ രക്ഷപ്പെടുത്തുന്നതിനായുള്ള ശ്രമത്തിനിടെ ശക്തമായ ഒഴുക്കിൽപ്പെട്ട് ഭാരതീയ നാവികസേനയുടെ ബോട്ട് മരത്തിലിടിച്ച് മറിയുകയും 4 നാവികസേനാ ഉദ്യോഗസ്ഥരും വഴികാട്ടിയും ഒഴുക്കിൽപ്പെടുകയും ചെയ്തു. 3 പേർ നീന്തി രക്ഷപ്പെടുകയും 2 പേരെ നാട്ടുകാർ രക്ഷപ്പെടുത്തുകയും ചെയ്തു. ഭാരതീയ നാവികസേനയുടെ കേരള വെള്ളപ്പൊക്ക സേവാ ദൗത്യം ഓപ്പറേഷൻ മദദ് എന്നാണ് അറിയപ്പെട്ടത്. ഈ ഹിന്ദി വാക്കിൻ്റെ അർത്ഥം സഹായം എന്നാണ്. പത്തനംതിട്ട, തൃശ്ശൂർ, എറണാകുളം, കണ്ണൂർ, ആലപ്പുഴ ജില്ലകളിൽ നിന്നായി നാവികസേനാ വിഭാഗം ബോട്ടുകളിലും ഹെലികോപ്റ്ററുകളുമായി 16,843 പേരെ രക്ഷപ്പെടുത്തി. NDRFൻ്റെ ദേശീയ ദുരന്ത പ്രതികരണ സേന ചരിത്രത്തിലെ ഏറ്റവും വലിയ ദൗത്യങ്ങളിൽ ഒന്നായാണ് കേരളത്തിൽ നടന്നത്. തൃശ്ശൂരിൽ 15, പത്തനംതിട്ടയിൽ 13, ആലപ്പുഴയിൽ 11, എറണാകുളത്ത് 5, ഇടുക്കിയിൽ 4, മലപ്പുറത്ത് 3, വയനാട്, കോഴിക്കോടും 2 വീതം സംഘങ്ങളുമായാണ് പ്രവർത്തനം നടത്തിയത്. 24,600 പേരെ ദുരിതബാധിത പ്രദേശങ്ങളിൽ നിന്ന് ഒഴിപ്പിച്ചു. ഇതിൽ 535 പേരെ മരണവിമുഖത്തിൽ നിന്നും രക്ഷിക്കാൻ കഴിഞ്ഞത്. 119 മൃഗങ്ങളെയും സേന സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് എത്തിച്ചു.
പത്തനംതിട്ട, എറണാകുളം ജില്ലയിലെ അതിരൂക്ഷമായ പ്രളയക്കെടുതിയിൽ നിരവധി ജീവനുകൾ രക്ഷിച്ചത് കൊല്ലം ജില്ലയിലെ വാടിയിലെയും നീണ്ടകരയിലെയും തിരുവനന്തപുരത്തെ വിഴിഞ്ഞം, പൂന്തുറ എന്നിവിടങ്ങളിലെയും എറണാകുളം മുനമ്പത്തെയും മത്സ്യബന്ധന ബോട്ടുകളും അവയിലെ തൊഴിലാളികളുമാണ്. 94 മത്സ്യബന്ധന ബോട്ടുകളാണ് കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ നിന്നും രക്ഷാപ്രവർത്തന ദൗത്യങ്ങൾക്ക് പത്തനംതിട്ടയിൽ എത്തിച്ചത്. മീൻപിടുത്തത്തിന് ഉപയോഗിക്കുന്ന ചെറുവള്ളങ്ങൾ മുതൽ വലിയ ബോട്ടുകൾ വരെയുള്ളവയാണ് പ്രളയസമയത്ത് 3 ദിവസങ്ങളിലായി രാവും പകലുമില്ലാതെ രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നത്. ADBPയുടെയും ആർമിയുടെയും സേനാംഗങ്ങൾ ആവശ്യത്തിനെത്തിയിരുന്നുവെങ്കിലും ഇവർ കൊണ്ടുവന്ന പരിമിതമായ ബോട്ടുകൾ മാത്രം ഉപയോഗിച്ച് രക്ഷാപ്രവർത്തനം സാധ്യമായിരുന്നില്ല. തുടർന്ന് വാടി, കടപ്പുറത്തു നിന്നും നീണ്ടകരയിൽ നിന്നും തിരുവനന്തപുരത്തു നിന്നും കണ്ണൂരിൽ നിന്നും എത്തിച്ച വള്ളങ്ങളും ബോട്ടുകളും രംഗത്തിറങ്ങിയതോടെയാണ് രക്ഷാപ്രവർത്തനം കാര്യക്ഷമമായത്. ഹെലികോപ്റ്റർ ഉപയോഗിച്ച് രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ടായിരുന്നെങ്കിലും 5 പേരെ മാത്രമാണ് ഒരു ഹെലികോപ്റ്റർ ഒരേ സമയം രക്ഷിക്കാൻ കഴിഞ്ഞത്. ഈ സമയം വലിയ മത്സ്യബന്ധന ബോട്ടുകളിൽ ഒരേ സമയം 60 പേരെ വരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. വലിയ ബോട്ടുകൾക്ക് അടുക്കുവാൻ കഴിയാത്ത സ്ഥലങ്ങളിൽ ചെറിയ വള്ളങ്ങൾ വിന്യസിച്ചും ഇത് രണ്ടും സാധ്യമല്ലാത്ത സ്ഥലങ്ങളിൽ സ്പീഡ് ബോട്ടുകൾ ഉപയോഗിച്ചുമാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. രക്ഷാപ്രവർത്തനത്തിനായി എത്തിച്ച ഒരു മത്സ്യബന്ധന ബോട്ട് പൂർണ്ണമായി തകരുകയും 6 ബോട്ടുകൾ ഭാഗികമായി കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. ലോകത്തിലെ വിവിധ ഭാഗങ്ങളിലുള്ള മുഴുവൻ മലയാളികളുടെയും പിന്തുണയോടെ സംസ്ഥാനത്തുടനീളം ദുരിതാശ്വാസ ക്യാമ്പുകളിലായി 10 ലക്ഷത്തിലധികം പേരാണ് ഉണ്ടായിരുന്നത്. പ്രളയവും തൽഫലമായുണ്ടായ കെടുതികളും കേരള സർക്കാർ ഓരോ അവസരങ്ങളിലും വിലയിരുത്തുകയും സ്ഥിതിഗതികൾ അപ്പോൾ തന്നെ പ്രധാനമന്ത്രി, പ്രധാനമന്ത്രി എന്നിവരെ അറിയിക്കുകയും ചെയ്തിരുന്നു. പ്രാഥമികമായി കണക്കാക്കിയിരുന്ന നഷ്ടം ഏകദേശം 19,512 കോടി രൂപയുടേതായിരുന്നു. അത് കണക്കിലെടുത്ത് 20,000 കോടി രൂപയുടെ സഹായം കേരളം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 29 ആഗസ്റ്റ് വരെ ഏകദേശം 730 കോടി രൂപയാണ് സമാഹരിക്കപ്പെട്ടതെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. വാഗ്ദാനം ചെയ്ത വ്യക്തികളുടെയും വൻ വ്യവസായികളുടെയും സംഘടനകളുടെയും സ്ഥാപനങ്ങളുടെയും തുക കൂടി എത്തുമ്പോൾ ഇത് 1000 കോടി രൂപയ്ക്ക് മുകളിൽ കടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. UAE അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും മറ്റും വിദേശ രാജ്യത്തു നിന്നും കേരളത്തെ പുനർനിർമ്മിക്കാനുള്ള ഫണ്ട് ഉറപ്പിക്കാനുള്ള ചർച്ചകൾ കേരളത്തിലെ മുഖ്യമന്ത്രി നടത്തിയിരുന്നു. കേരളത്തിൻ്റെ സഹായത്തിനായി ഓരോ ഗവൺമെൻറ്റും കേരളത്തിന് സഹായം അനുവദിച്ചിരുന്നു. കേന്ദ്ര ഗവൺമെൻറ് 500 കോടി കൊടുക്കുകയും ചെയ്തിരുന്നു. ഖത്തർ രാജ്യം 35 കോടിയും ബിൽഗേറ്റ്സ് ഫൗണ്ടേഷൻ 4 കോടിയും ഷംസീർ വയലിൻ 50 കോടിയും യൂസഫ് അലി 5 കോടിയും CPM കേരളം 16 കോടിയും പൊതുമേഖലാ പെട്രോളിയം കമ്പനികൾ 25 കോടിയും മോഹൻലാൽ, മമ്മൂട്ടി എന്നിവർ 25 ലക്ഷം രൂപ വീതവും കൊടുത്തിരുന്നു. BR ഷെട്ടി 2 കോടിയും അമിതാഭ് ബച്ചൻ 51 ലക്ഷവും കൊടുത്തിരുന്നു. ഡോക്ടർ ആസാദ് മൂപ്പൻ 50 ലക്ഷം കൊടുത്തിരുന്നു. ആപ്പിൾ, ഗൂഗിൾ, ഫേസ്ബുക്ക്, കല്യാൺ സിൽക്ക്, മലബാർ ഗ്രൂപ്പ്, റിലയൻസ് ഫൗണ്ടേഷൻ, അദാനി ഫൗണ്ടേഷൻ, അമൃതാനന്ദമയി മഠം എന്നിവയും അവരുടെ സംഭാവനകൾ നൽകിയിരുന്നു. റിലയൻസ് ഫൗണ്ടേഷൻ 21 കോടി രൂപയാണ് നൽകിയത്. ഏകദേശം 50 കോടി രൂപയുടെ മറ്റ് റിലീഫ് ഫണ്ടും അനുവദിച്ചു. കൂടാതെ ഒട്ടനവധി ബാങ്കുകളും കേരളത്തിന് സഹായം അനുവദിച്ചു. ഇന്ത്യൻ നേവി 8.92 കോടി രൂപ നൽകി. തമിഴ്നാട്ടിലെ സർക്കാർ ജീവനക്കാർ ഒരു ദിവസത്തെ ശമ്പളം അവർ കേരളത്തിനായി മാറ്റിവെച്ചു. പ്രളയക്കെടുതിയുടെ സമയത്ത് വിവാദങ്ങൾക്കും ഒരു കുറവ് ഉണ്ടായിരുന്നില്ല. മന്ത്രി K. രാജു ജർമ്മനിയിലേക്ക് പോയത് വിവാദമായി. 3 ദിവസത്തെ സന്ദർശനത്തിന് പുറമെ 22-ന് മലയാള സംഘടനയുടെ ഓണാഘോഷത്തോടുകൂടി പങ്കെടുക്കാനായിരുന്നു K. രാജുവിൻ്റെ ജർമ്മനി യാത്ര. പ്രളയം ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യം കേന്ദ്രം അംഗീകരിച്ചില്ല. സൈന്യത്തെ രക്ഷാപ്രവർത്തനത്തിൻ്റെ പൂർണ്ണ ചുമതല സൈന്യത്തെ ഏൽപ്പിക്കണമെന്ന പ്രതിപക്ഷ നേതാവിൻ്റെയും മറ്റ് കക്ഷിയുടെ നേതാക്കളുടെയും ആവശ്യം പരിഗണിക്കാൻ കഴിയില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും വ്യക്തമാക്കി. UAE വാഗ്ദാനം ചെയ്ത തുകയെ ചൊല്ലി വിവാദം നടന്നു. UAE 700 കോടി വാഗ്ദാനം ചെയ്തതായി നിരവധി പ്രാദേശിക, ദേശീയ, അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു.
അർണബ് ഗോസ്വാമി ഒരു ചാനൽ ചർച്ചയിൽ വിദേശ സഹായം ആവശ്യപ്പെട്ട് നടക്കുന്ന കേരളീയർ വിദേശിയെ അപമാനിക്കുകയാണെന്നും അതിനാൽ കേരളീയർ നാണം കെട്ടവരുടെ ഒരു സംഘമാണെന്ന് വിശേഷിപ്പിച്ചതിനെ തുടർന്നുള്ള വിവാദവും കനത്തിരുന്നു. കേരളത്തിലെ ഡാമുകൾ ഒരുമിച്ച് തുറന്നതുകൊണ്ടാണ് വെള്ളപ്പൊക്കമുണ്ടായതെന്നും അതല്ല അതിശക്തമായ മഴ തുടർച്ചയായി പെയ്തതാണ് വെള്ളപ്പൊക്കത്തിന് ഇടയാക്കിയതെന്നുമുള്ള വിവാദം രാഷ്ട്രീയ വൃത്തങ്ങളിൽ നിലനിന്നിരുന്നു. കേരളത്തിലെ വെള്ളപ്പൊക്കവുമായി ബന്ധപ്പെട്ട് പകർച്ചവ്യാധികളും എലിപ്പനി പോലുള്ള പല സാംക്രമിക രോഗങ്ങൾക്കും കാരണമാകുന്നതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു.